Rama Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യ അനഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സകലാന്തികം വന്ദേഹം ശ്രീ ഗുരു ശ്രീയുതാപദകമലം ശ്രീ ഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷ്വ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരേ ഹരി. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 15. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു എന്നുള്ള അധ്യായമാണ്. ഒന്നാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം കൃഷ്ണ സഖാ കൃഷ്ണോ ഭ്രാതാരാജ്ഞാ വികൽപിതഃ നാനാശങ്കാസ്പദം രൂപം കൃഷ്ണ വിശ്ലേഷകർഷിതഃ. ഏവം കൃഷ്ണ സഖാ കൃഷ്ണോ ഭ്രാത്രാ രാജ്ഞാ വികൽപിതഃ ജ്ഞാനാശങ്കാസ്പദം രൂപം കൃഷ്ണ വിശ്ലേഷകർഷിതഃ. സൂത ഉവാച ഏവം കൃഷ്ണ സഖാ കൃഷ്ണോ ഭ്രാത്രാ രാജ്ഞാ വികൽപിതഃ നാനാശങ്കാസ്പദം രൂപം കൃഷ്ണ വിശ്ലേഷകർഷിതഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
सूत उवाच एवं कृष्ण सग कृष्णो रात्रा विकल्पितः नानाशङ्कास्पदं रूपम् कृष्णविश्लेषकर्षितः सूत उवाच एवं कृष्ण सग कृष्णो प्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्णविश्लेषकर्षितः हरे कृष्णा प्रभु जी। മറ്റൊരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. അനിതകുമാരി മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। एवं कृष्ण सूत उवाच एवं कृष्ण सखा कृष्णो भ्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः। हरे कृष्णा प्रभु जी। हरे कृष्ण माताजी। हरे कृष्ण। सिंधु माताजी चलिए माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सूत उवाच एवं कृष्ण सग कृष्णो भ्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। राजी माताजी चलिए माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सूत उवाच एवं कृष्ण सगा कृष्णो भ्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। शारदा नायर माताजी। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सूत उवाच एवं कृष्ण सखा कृष्णो भ्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। विजयनारायण माताजी। हरे कृष्ण माताजी चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। सूत उवाच एवं कृष्ण सह कृष्णो भ्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। स्वर्ण प्रभा माताजी। हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सूत उवाच एवं कृष्ण सखा कृष्णो भ्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। शोभा प्रदीप माताजी। हरे कृष्ण माताजी चलिए माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सूत उवाच एवं कृष्ण सखा कृष्णो भ्रात्रा राजा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः। हरे कृष्ण। हरे कृष्ण माताजी। मालती माताजी। हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सूत उवाच एवं कृष्ण सखा कृष्णो भ्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। भारती माताजी। हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सूत उवाच एवं कृष्ण सखा कृष्णो भ्रात्राराज्ञा विकल्पितः नानाशङ्कास्पदं रूपं कृष्ण विश्लेषकर्षितः।
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലയം മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സുത ഉവാച ഏവം കൃഷ്ണ സഖാ കൃഷ്ണോ ഭ്രാത്രാ രാജാ വികൽപിതഃ നാനാശങ്കാസ്പദം രൂപം കൃഷ്ണ വിശ്ലേഷകർഷിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം കൃഷ്ണ സഖ കൃഷ്ണോ ഭ്രാത്രാ രാജാ വികൽപിതഃ നാനാശങ്ക ആസ്പദം രൂപം കൃഷ്ണ വിശ്ലേഷകർഷിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണ സഖ കൃഷ്ണോ ഭ്രാത്രാ രാജ്ഞാ വികൽപിതഃ നാനാശങ്കാസ്പദം രൂപം കൃഷ്ണ വിശ്ലേഷകർഷിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം കൃഷ്ണ സഖ കൃഷ്ണോ ഭ്രാതാരാജ്ഞ വികൽപിതഃ നാനാശങ്കാസ്പദം രൂപം കൃഷ്ണ വിശ്ലേഷകർഷിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചെല്ലാം. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു, ഏവ ഇപ്രകാരം കൃഷ്ണ സഖഃ കൃഷ്ണന്റെ കീർത്തിമാനായ മിത്രം കൃഷ്ണോ അർജുനൻ ഭ്രാത്ര അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ രാജ്ഞ രാജാവ് യുധിഷ്ഠിരൻ വികൽപിത ഊഹാപോഹങ്ങൾ നടത്തി നാനാവിധങ്ങളായ ശങ്ക ആസ്പദം നിരവധി സംശയങ്ങളെ ആസ്പദമാക്കി രൂപങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാൻ വിശ്ലേഷ വിയോഗ വികാരങ്ങളാൽ കർഷിത ശോകാധിക്യമുള്ളവനായി തീർന്നു. പ്രവർത്തനം ഭാവാർത്ഥം എസ് സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. സൂതഗോസ്വാമി പറഞ്ഞു, ശ്രീകൃഷ്ണന്റെ വേർപാടിന്റെ തീവ്ര വികാരവും അതിലുപരി മഹാരാജാവ് യുധിഷ്ഠിരന്റെ വിചാരവത്തായ അന്വേഷണങ്ങളും ഭഗവാന്റെ കീർത്തിമാനായ മിത്രം അർജുനനെ അതികഠിനമായ ദുഃഖത്തിന്റെ ആഘാതത്തിൽ സ്തബ്ധനാക്കി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. തീവ്ര ദുഃഖത്താൽ ശ്വാസം മുട്ടിയ അർജുനന് മഹാരാജാവ് യുധിഷ്ഠിരന്റെ വിചാരവത്തനായ നാനാവിധ അന്വേഷണങ്ങൾക്ക് നേരാവണ്ണം മറുപടി പറയാൻ കഴിഞ്ഞില്ല. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വര. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യത നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ നേരത്തെയുള്ള അധ്യായങ്ങളിലെയും ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി അല്ലെ, എന്തുകൊണ്ടാണ് വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. പിന്നെ അവസാനമായിട്ട് പറയുകയുണ്ടായി, ഭഗവാന്റെ അസാന്നിധ്യം കൊണ്ടാണോ, ഭഗവാൻ ഇവിടുന്ന് ലീലകള് അവസാനിപ്പിച്ചു പോയത് കൊണ്ടാണോ, അതുകൊണ്ടാണ് വിഷമിക്കുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി അല്ലെ. അതുതന്നെയായിരുന്നു കാരണം. അപ്പോ അർജുനൻ ദ്വാരകയിൽ നിന്നും തിരിച്ചെത്തി അല്ലെ, ഭഗവാൻ അടുത്ത് തന്നെ തിരിച്ചു പോകുന്നതിനെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞിട്ടാണ്, വിഷമിച്ചിട്ടാണ് വന്നിരിക്കുന്നത് അല്ലെ. അപ്പോ അതേ കാര്യം തന്നെ വീണ്ടും യുധിഷ്ഠിര മഹാരാജാവ് വീണ്ടും ഓർമ്മിപ്പിച്ചപ്പോൾ, ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ ദുഃഖമുണ്ടായി. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് വീണ്ടും ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുക പറയുകയും ചെയ്യുമ്പോൾ വീണ്ടും കൂടുതൽ വിഷമം ഉണ്ടാവും അല്ലെ. അതുപോലെ തന്നെ
യുധിഷ്ഠിര മഹാരാജാവ് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും മറുപടി പറയാനായിട്ട് കഴിഞ്ഞില്ല. കൂടുതൽ വിഷമം ഉണ്ടായെന്ന് പറയും. രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോകേനാശുഷ്യദ്ദോ വദനാ സരോജാഹത പ്രഭ വിഭും തമേവാനുസ്മരൻ നാശക്നോത് പ്രതിഭാഷിതും. ശോകേനാശുഷ്യദ്വദനാ സരോജോ ഹതഃപ്രഭ വിഭും തമേവാനുസ്മരൻ നാശക്നോത് പ്രതിഭാഷിതും. ശോകേനാശുഷ്യദ്വദനാ സരോജാഹത പ്രഭ വിദും തമേവാനുസ്മരൻ നശക്തോന്നോത് പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള സതിദേവി അമ്മ മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജഹത പ്രഭ വിഭും തമേവനുസ്മരൻ നാശക്നോതു പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോകേന ശുച്യദ്വദന ഹൃത്സരോജോ ഹതപ്രഭ വിഭും തമേവാനുസ്മരൻ അശക്നോൽ പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജോ ഹതപ്രഭഃ വിഭും തമേവാനുസ്മരൻ നാശക്നോത് പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജോ ഹതപ്രഭഃ വിഭും തമേവാനുസ്മരൻ നാശക്നോത് പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജോ ഹതപ്രഭ വിഭും തമേവാനുസ്മരൻ നാശക്നോത് പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജോ ഹതപ്രഭഃ വിഭും തമേവാനുധ്യായൻ ന ശക്നോത് പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുനിത മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജോ ഹതപ്രഭഃ വിഭും തമേവാനുസ്മരൻ നാശക്നോത് പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജോ ഹതപ്രഭഃ വിഭും തമേവാനുസ്മരൻ നാശക്നോത് പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ചെയ്യാം. ശോകേന ഉറ്റമിത്രത്തിന്റെ വിയോഗ ദുഃഖം ഹേതുവാകിയാൽ ശുഷ്യത് പതന തൊണ്ട വരണ്ടു സരോജ സരോജ സമാന ഹൃദയം പ്രഭവ
ദേഹകാന്തി വിഭുവും പരമോന്നതൻ അഥവാ ഭഗവാൻ തം ശ്രീകൃഷ്ണ ഭഗവാനി ഏവ നിശ്ചയമായും അനുസ്മരിച്ചുകൊണ്ട് നാ കഴിയില്ല അശക്നോ കഴിവുണ്ടാകുക പ്രതിഭാഷിതും നേരാംവണ്ണം മറുപടി പറയുക. പ്രവർത്തനം ജയ്. ദുഃഖാധിക്യത്താൽ പീഡിതനായിരുന്ന അർജുനന്റെ കണ്ഠവും ഹൃദയാംബുജവും വരണ്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ തേജസ്സും നഷ്ടപ്പെട്ടിരുന്നു. പരമദിവ്യവന്തം കൃഷ്ണനെ സ്മരിച്ചതിനാൽ ഒരു വാക്കുപോലും പ്രതിവചിക്കുവാൻ അദ്ദേഹത്തിന് ആയില്ല. അപ്പൊ അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് അങ്ങനെ യുധിഷ്ഠിരന്മാരായി ചോദിക്കുമ്പോൾ കൂടുതൽ ഭഗവാനെ കുറിച്ച് ഓർക്കുകയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നും തന്നെ പറയാനായിട്ട് സാധിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നീട് മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃച്ഛേണ സംസ്തഭ്യ ശുചഃ പാണിനാ മൃജ്യ നേത്രയോഃ പരോക്ഷേണ സമുന്നത പ്രണയോത്കണ്ഠ കണ്ഠകാതരാ. വൃച്ഛേണ സംസ്തഭ്യ ശുചഃ പാണിനാ മൃജ്യ നേത്രയോഃ പരോക്ഷേണ സമുന്നത പ്രണയാൽക്കൊണ്ഠകാതരഃ. വൃച്ഛേണ സംസ്തഭ്യ ശുചഃ പാണിനാ മൃജ്യ നേത്രയോഃ പരോക്ഷേണ സമുന്നത പ്രണയോത്കണ്ഠകാതരഃ. ഹരേ കൃഷ്ണ. വേറെ ആർക്കും ചൊല്ലാൻ നേരത്തെ ചൊല്ലാത്തവരുണ്ടെങ്കിൽ ചൊല്ലാം. കയ്യർത്ഥം. ഓക്കെ, ബീനമാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃച്ഛേണ സംസ്തഭ്യ ശുചഃ പാണിനാ മൃജ്യ നേത്രയോ പരോക്ഷേണ സമുന്നദ്ധ പ്രണയോത്കണ്ഠ്യകാതരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീത മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃച്ഛ്രേണ സംസ്തഭ്യ ശുചാ പാണിനാ മൃജ്യ നേത്രയോ പരോക്ഷേണ സമുന്നദ്ധ പ്രണയോത്കണ്ഠ്യകാതരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അനിതമണി കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃച്ഛ്രേണ സംസ്തഭ്യ ശുചഃ പാണിനാ മൃജ്യ നേത്രയോഃ പരോക്ഷേണ സമുന്നദ്ധ പ്രണയോത്കണ്ഠ്യകാതരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. കൃച്ഛേണ അത്യന്തം പ്രയാസത്തോടെ, സംസ്തഭ്യ ശുചഃ കുറ്റമിത്രത്തിന്റെ വിയോഗ ദുഃഖത്തെ ആയാസപ്പെട്ട് നിയന്ത്രിച്ച്, പാണിന അദ്ദേഹത്തിന്റെ കരങ്ങളാൽ, ആമൃജ്യ തുടച്ചുകൊണ്ട്, നേത്രയോ നേത്രങ്ങൾ, പരോക്ഷേണ കാഴ്ചക്ക് അതീതനാകിയാൽ, സമുന്നത വർദ്ധമാനമായ, പ്രണയ ഉത്കണ്ഠ്യ കാരുണ്യത്തെക്കുറിച്ച് അഥവാ സ്നേഹത്തെക്കുറിച്ച് തീവ്രമായി ചിന്തിച്ച്, കാതരഹ വൈഷമ്യത്തിലായി. വർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ. നേത്രങ്ങളിൽ നിറഞ്ഞ ദുഃഖാശ്രുക്കളെ അദ്ദേഹം വളരെ ആയാസപ്പെട്ട് നിയന്ത്രിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ദൃഷ്ടിപഥത്തിന് അതീതനാകിയാൽ അദ്ദേഹത്തിന് അതിയായ മനസ്താപമുണ്ടായി. ഭഗവാനോടുള്ള സ്നേഹം വർദ്ധമാനമായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. നാലാമത്തെ ശ്ലോകം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഖ്യം മൈത്രീം സൗഹൃദം ച സാരഥ്യാദിഷു സംസ്മരൻ നൃപമഗ്രജമിത്യാഹ ബാഷ്പഗദ്ഗദയാ ഗിരാ. സഖ്യം മൈത്രീം സൗഹൃദം ച സാരഥ്യാദിഷു സംസ്മരൻ നൃപമഗ്രജമിത്യാഹ ബാഷ്പഗദ്ഗദയാ ഗിരാ. സഖ്യം മൈത്രീം സൗഹൃദം ച സാരഥ്യാദിഷു സംസ്മരൻ നൃപമഗ്രജമിത്യാഹ ബാഷ്പഗദ്ഗദയാ ഗിരാ. ഹരേ കൃഷ്ണ. സുരേന്ദ്ര പ്രഭുജി ചൊല്ലുന്നുണ്ടോ? പ്രഭുജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഖ്യം മൈത്രീം സൗഹൃദം ച സാരഥ്യാശു സംസ്മരൻ നൃപമഗ്രജ മിത്യാഹ ബാഷ്പഗദ്ഗദയാ ഗിരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം നോക്കാം. സഖ്യം ഗുണകാംക്ഷയോടെയുള്ള മൈത്രി അനുഗ്രഹം, സൗഹൃദം ഗാഢ സൗഹൃദം ചാവും, സാരഥ്യാദിഷു സാരഥിയായി തീർന്നതിനെ, സംസ്മരൻ അവയൊക്കെ സ്മരിച്ചുകൊണ്ട്, നൃപം രാജാവിനെ, അഗ്രജം മൂത്ത സഹോദരൻ, ഇതി അപ്രകാരം അഹ പറഞ്ഞു, ബാഷ്പ ഗാഠമായി നിശ്വസിച്ചുകൊണ്ട്, ഗദ്ഗതത്തോടെ ഗിര സംസാരിച്ചു, അഥവാ പ്രഭാഷണ രൂപേണ. നൂതനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ ശ്രീകൃഷ്ണ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ശുഭാശംസകളും ആശീർവാദങ്ങളും ഉറ്റ കുടുംബ ബന്ധങ്ങളും അദ്ദേഹത്തിന്റെ സാരഥ്യവും സ്മരിച്ചുകൊണ്ട് ആകുലചിത്തനായി ദീർഘമായി നിശ്വസിച്ചു ഗദ്ഗതത്തോടെ സംസാരിക്കാൻ ആരംഭിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. തന്റെ ശുദ്ധഭക്തരുമായുള്ള എല്ലാ ബന്ധങ്ങളിലും പരമപുരുഷൻ പരിപൂർണനാകുന്നു. പാതൃസന്നിഭമായ രസങ്ങൾ അന്യോന്യം കൈമാറുന്ന മൈത്രീഭാവത്തിലുള്ള ശുദ്ധ ഭഗവത് ഭക്തന് ഉത്തമ ദൃഷ്ടാന്തമാണ് അർജുനൻ. അർജുനോടുള്ള ഭഗവാന്റെ പെരുമാറ്റം പരിപൂർണമായ മൈത്രി ബന്ധത്തിന്റെ ഉദ്ഭാസമാകുന്നു. ഭഗവാൻ അർജുനന്റെ സുഹൃത്ത് മാത്രമല്ല, അഭ്യുതകാംക്ഷിയുമായിരുന്നു. മൈത്രി ബന്ധത്തെ കൂടുതൽ ദൃഢതരമാക്കാൻ സുഭദ്രയെ പരിണയിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും അപ്രകാരം അദ്ദേഹത്തെ ഭഗവാൻ സ്വന്തം കുടുംബ ബന്ധുവാക്കി തീർക്കുകയും ചെയ്തു. അതിനെല്ലാം ഉപരി യുദ്ധത്തിൽ ഉണ്ടായേക്കാവുന്ന എല്ലാവിധ അത്യാപത്തുകളിൽ നിന്നും സ്വമിത്രമായ അർജുനനെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ തേരാളിയാകാമെന്ന് ഭഗവാൻ സമ്മതം മൂളി. ലോകത്തിൽ പാണ്ഡവരുടെ സദ്ഭരണം സുസ്ഥാപിതമായപ്പോൾ ഭഗവാൻ പൂർണ്ണമായും സന്തോഷവാനായി തീർന്നു. ഇവയൊക്കെ ഒന്നൊന്നായി സ്മരിച്ച് അർജുനൻ ആകുലനായി തീർന്നു. അപ്പൊ ഭഗവാന്റെ പ്രിയ മിത്രമാണ് അല്ലെ, സുഹൃത്തായിട്ടാണ് അർജുനൻ. ഭക്തനുമാണ് സുഹൃത്തുമാണ് അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഈ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം നിനക്ക് ഉപദേശിക്കുന്നത് നീ എൻ്റെ സുഹൃത്തും ഭക്തനുമായതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനുമാണ് സുഹൃത്തുമാണ്. അപ്പോ ഓരോരോ നമുക്ക് എല്ലാവർക്കും ഭഗവാനുമായിട്ട് ഒരു ബന്ധമുണ്ട് അല്ലെ. പലതരത്തിലുള്ള ഓരോരോ ആൾക്കാരും അർജുനൻ ഇവിടെ സുഹൃത്തായിട്ട് അല്ലെ, ഹനുമാൻ സ്വാമി ദാസ്യഭാവത്തില് ഒരു ദാസനായിട്ട്, അങ്ങനെ ഓരോരോ യശോദാമ്മ വാത്സല്യ രസത്തില്, അങ്ങനെ ഭഗവാനുമായിട്ട് എന്താ പറയാ, ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. വൃന്ദാവനത്തിലെ ഗോപികമാരൊക്കെ മാധുര്യ രസത്തിലായിരുന്നു. ഇപ്പോ എന്താ പശുക്കളും മറ്റുള്ള മരങ്ങളും മറ്റുള്ള ഒക്കെ ശാന്തരസത്തിൽ ഭഗവാനുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു. അപ്പൊ നമുക്കൊക്കെ ഭഗവാനുമായിട്ട് ഒരു ബന്ധമുണ്ടല്ലേ. ആ ശാശ്വതമായിട്ടുള്ള ബന്ധം നമ്മൾ മറന്നുപോയിരിക്കും. അപ്പോൾ നമ്മുടെ സ്വരൂപാവസ്ഥ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ കൂടെ ഉള്ളപ്പോൾ നമ്മളൊക്കെ ഭഗവാന്റെ നിത്യ ദാസന്മാരായിരുന്നു അല്ലെ. അതാണ് ജീവേര സ്വരൂപമായി നിത്യര കൃഷ്ണേര നിത്യദാസ്. നമ്മളൊക്കെ കൃഷ്ണന്റെ നിത്യദാസരാണ് എന്നുള്ളതാണ് നമ്മുടെ സ്വരൂപാവസ്ഥ. നമ്മളൊക്കെ അത് മറന്നിട്ടാ ഉള്ളത് അല്ലെ.
തിരിച്ച് നമുക്ക് ഭഗവാന്റെ അടുത്ത് തന്നെ പോയിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ ഭഗവാൻ പൂർണ്ണമായിട്ടും അർജുനന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അർജുനന്റെ സുഹൃത്ത് മാത്രമല്ല അഭ്യുതകാംക്ഷിയുമായിരുന്നു അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചില്ലേ, ഭോക്താരം യജ്ഞതപസം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ആത്മാം ശാന്തം അല്ലെ. എല്ലാവരുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. പിന്നീട് സുഭദ്രയെ അർജുനന് വിവാഹം കഴിച്ചു കൊടുക്കുവാനായിട്ട് തീരുമാനിക്കുകയുണ്ടായി അല്ലെ. യഥാർത്ഥത്തിൽ ബലരാമന്റെ സഹോദരിയാണ് സുഭദ്ര. അപ്പൊ ബലരാമൻ മറ്റാർക്കും വിവാഹം കഴിച്ചു കൊടുക്കാനാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഭഗവാൻ അത് മാറ്റിയിട്ട് അർജുനനെ സുഭദ്രയെ വിവാഹം കഴിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായി. അങ്ങനെ കൂടുതൽ അടുത്ത ബന്ധുവായി തീരുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അർജുനൻ ആരാണല്ലേ, ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാന്റെ നിത്യലീലുള്ള വിശാഖ സഖിയാണ്. ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് അർജുനനായിട്ട് അവതരിച്ചിട്ടുള്ളതാണ്. എല്ലാവിധ അത്യാപത്തുകളിൽ നിന്നും സൗമിത്രമായ അർജുനനെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ തേരാളിയാകാമെന്ന് ഭഗവാൻ സമ്മതം. അപ്പോ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അല്ലെ, ഒരു ഭക്തന് വേണ്ടിയിട്ട്, തന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് തേരാളിയായിട്ട് വരികയുണ്ടായി അല്ലെ. അതാണ് ഭഗവാന്റെ ലീലകളും കുറിച്ചൊന്നും നമുക്ക് മനസ്സിലാക്കാനേ സാധിക്കില്ല എന്ന് പറയും അല്ലെ. ഭഗവാൻ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്തും തന്നെ ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെ അർജുനന്റെ തേരാളിയായിട്ട് വരികയുണ്ടായി അല്ലെ. ഭഗവാൻ അനേകം ആൾക്കാരുണ്ട്, അവരെയൊക്കെ അയച്ചാൽ മതി അല്ലെ, അവരെ ആരെങ്കിലും തേരാളിക്കാം. എന്നാൽ ഭഗവാൻ തന്നെ സ്വയം വന്നു. അതാണ് ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ തീർച്ചയായിട്ടും എപ്പോഴും ഉണ്ടായിരിക്കും, അവരുടെ സംരക്ഷണത്തിനായിട്ട്. ഭഗവാൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് അർജുനൻ ഇത്രയും വലിയ ദ്രോണരും ഭീഷ്മപിതാമഹനൊക്കെ എത്രയോ ആയിരക്കണക്കിന് മടങ്ങ് ശക്തിശാലിയാണ് അർജുനനേക്കാളും. അവരൊക്കെ അയച്ചിട്ടുള്ള അസ്ത്രങ്ങള് അതൊക്കെ ആ രഥത്തിൽ തറച്ചിട്ട് അതൊക്കെ ഛിന്ന ഭിന്നമാവേണ്ടതാണ്. എന്നാൽ ഭഗവാൻ ആ രഥത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് അത് അവിടെ നിന്നിട്ടുള്ളത്. യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ രഥം ആയിരക്കണക്കിന് കഷ്ണങ്ങളായിട്ട് ചിതറുകയുണ്ടായി. അർജുനനും ഭഗവാനും ഇറങ്ങിയതിന് ശേഷം അത് പൊട്ടിച്ചിതറുകയുണ്ടായി. അപ്പോ ഭഗവാൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് അർജുനന് എല്ലാ വിജയങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത്. പിന്നീട് നമുക്ക് 5-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണാ യേന മേ അവഹൃതം തേജോ ദേവവിസ്മാപനം മഹത്. അർജുന ഉവാച വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണാ യേന മേ അപഹൃതം തേജോ ദേവവിസ്മാപനം മഹത്. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, വഞ്ചിത അദ്ദേഹത്താൽ ഉപേക്ഷിക്കപ്പെട്ടു. അഹം ഞാൻ സ്വയം മഹാരാജാലയം രാജാവേ ഹരീണ പരമദിവ്യോത്തമ പുരുഷനാൽ ബന്ധുരൂപിണ ഉറ്റ സുഹൃത്തെന്ന പോലെ ഏന ആരുടെ മേ എന്റെ അപഹൃതം ഞാൻ അപഹരിക്കപ്പെട്ടു. തേജഃ ശക്തി അഥവാ തേജസ്, ദേവന്മാർ വിസ്മാപനം വിസ്മയിപ്പിക്കുന്നു, മഹത്കരങ്ങളായ. ഹരേ കൃഷ്ണ. ആരോ കൈ ഉയർത്തിയിട്ടില്ല, ചൊല്ലാനാണോ? സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. വാസുദേവായ. അർജുന ഉവാച വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണാ
येन मे प्रकृतं तेजो देव विस्मापनं महत्। हरे कृष्ण प्रभु जी। हरे कृष्ण जी। वत्सला गोपाल माता जी चलिए गुरु माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। नमो भगवते वासुदेवाय। अर्जुन उवाच वञ्चितो अहं महाराज हरिणा बन्धुरूपिणा येन मे अवहतं तेजो देव विस्मापनं महत्। हरे कृष्ण प्रभु जी। हरे कृष्ण जी। हरे कृष्ण। ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. അത് ഞാൻ പറഞ്ഞു, അല്ലയോ രാജാവേ, എന്നെ എല്ലായ്പ്പോഴും വളരെ അടുത്ത സുഹൃത്തായി പരിഗണിച്ചിരുന്ന പരമദിവ്യോത്തമ പുരുഷനായിരുന്ന ഭഗവാൻ ഹരി എന്നെ ഏകനാക്കി ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്. ദേവന്മാരെ പോലും വിഭ്രമിപ്പിച്ചിരുന്ന എന്റെ വിസ്മയകരമായ ശക്തി ഇപ്പോൾ എന്നോടൊപ്പം ഇല്ല. ഭഗവത്ഗീതയിൽ 10:41 ഭഗവാൻ ഇപ്രകാരം ഉദ്ബോധിപ്പിക്കുന്നു: വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. ആകയാൽ ഭഗവാനാൽ അനുഗ്രഹീതരാകാതെ ആർക്കും ഒരളവിലും സ്വതന്ത്രമായി ശക്തരാകാൻ കഴിയില്ല. ഭഗവാൻ തന്റെ ശാശ്വത നിത്യ മുക്താത്മാക്കളോടൊപ്പം ഭൂമിയിൽ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ദിവ്യശക്തി പ്രദർശിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, സഹചരന്മാരായ ഭക്തന്മാരും ഭഗവാന്റെ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ ശക്തി നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീത 4:5 ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: ഭഗവാനും അദ്ദേഹത്തിന്റെ ശാശ്വത സഹചാരികളും പലതവണ ഭൂമിയിൽ അവതരിച്ചിരുന്നു. ഭഗവാന് ആ സമസ്ത അവതാരങ്ങളെ കുറിച്ചും വ്യക്തമായി ഓർക്കാൻ കഴിയുന്നു. എന്നാൽ ഭഗവാന്റെ പരമേച്ഛയാൽ അദ്ദേഹത്തിന്റെ സഹചരന്മാർ അതൊക്കെ വിസ്മരിക്കുന്നു. അതേപോലെ ഭൂലോകവാസം അവസാനിക്കുമ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ നിത്യസേവകരെയും അദ്ദേഹത്തോടൊപ്പം തിരികെ കൊണ്ടുപോകുന്നു. അർജുനനിൽ നിക്ഷിപ്തമായിരുന്ന ചൈതന്യവും ശക്തിയും ഭഗവാന്റെ ദൗത്യം പൂർത്തീകരിക്കാൻ ആവശ്യമായവയായിരുന്നു. ദൗത്യം പൂർത്തിയായതോടെ അടിയന്തര ശക്തികൾ ഭഗവാനാൽ പിൻവലിക്കപ്പെട്ടു. എന്തുകൊണ്ടെന്നാൽ ദേവന്മാർക്ക് പോലും അത്ഭുതമുളവാക്കുന്ന ശക്തികൾ മേലിൽ ആവശ്യമില്ലാത്തതിനാലും ഭഗവത് ധാമത്തിലേക്ക് അഥവാ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാൻ ഉദ്ദേശിച്ചിട്ടുള്ളതും അല്ലായിരുന്നു. അർജുനനെ പോലുള്ള മഹാഭക്തന് പോലും അഥവാ സ്വർഗലോകത്തിലെ ദേവന്മാർക്ക് പോലും അത്ഭുതകരങ്ങളായ ശക്തികൾ പ്രദാനം ചെയ്യാനും പിൻവലിക്കാനും ഭഗവാന് സാധ്യമെങ്കിൽ അത്തരം ശ്രേഷ്ഠ ആത്മാക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ വെറും നിസാരന്മാരായ സാധാരണ ജീവാത്മാക്കളുടെ കാര്യം എന്തു പറയാൻ? ആകയാൽ ഭഗവാനിൽ നിന്ന് ലഭിച്ച ശക്തിയിൽ ആരും അഹങ്കരിക്കരുത്. സുബോധമുള്ള ഒരുവൻ, സദ്ബുദ്ധിയുള്ള ഒരുവൻ അത്തരം ഭഗവത് അനുഗ്രഹങ്ങളിൽ ഭഗവാനോട് അധികം കടപ്പെട്ടവനായിരിക്കും. അത്തരം ശക്തികൾ ഭഗവത് സേവനത്തിനായി നിശ്ചയമായും വിനിയോഗിക്കുകയും ചെയ്യണം. അത്തരം ശക്തികൾ എപ്പോൾ വേണമെങ്കിലും ഭഗവാന് പിൻവലിക്കാൻ സാധ്യമായതിനാൽ അവിധമുള്ള ശക്തിയുടെയും സമ്പത്തിന്റെയും ഉത്തമ വിനിയോഗം അവയെ ഭഗവത് സേവനത്തിൽ ഉൾപ്പെടുത്തുകയാകുന്നു. പ്രഭുപാദിക്ക് ജയ്. ഇവിടെ അർജുനൻ പറയുകയാണ്, ഭഗവാൻ എന്നെ ഏകനാക്കിയിട്ട് ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്. ദേവന്മാരെ പോലും വിഭ്രമിച്ചിരുന്ന എന്റെ വിസ്മയമായ ശക്തി ഇപ്പോൾ എന്നോടൊപ്പമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ അർജുനന്റെ ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. നേരത്തെ പറഞ്ഞ പോലെ ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യനും അവരൊക്കെ മഹായോദ്ധാക്കളാ. അവരോടൊക്കെ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തിട്ട് ജയിക്കാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. എന്നാൽ ഭഗവാനാണ് ആ രഥത്തെ നിയന്ത്രിച്ചുകൊണ്ട്, ഭഗവാനാണ് അവരുടെ അസ്ത്രങ്ങളിൽ നിന്ന് രഥത്തെ താഴോട്ടും മേലോട്ടും ഇടത്തോട്ടും വലത്തോട്ടൊക്കെ തെറ്റിച്ചിട്ട് ആ അസ്ത്രങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ ആ രഥത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ വലിയ വലിയ അസ്ത്രങ്ങളൊക്കെ, അവരുടെ ശക്തിയുള്ള അസ്ത്രങ്ങളൊക്കെ തറച്ചിട്ടും ആ രഥത്തിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലെ. അങ്ങനെ പല കാര്യങ്ങൾ എടുത്തു നോക്കിയാലും എല്ലാറ്റിലും ഭഗവാന്റെ സംരക്ഷണം കൊണ്ട് മാത്രമാണ് എല്ലാ വിജയങ്ങളും ഒക്കെ നേടാനായിട്ട് സാധിച്ചുള്ളൂ. ഭഗവാന്റെ ശക്തി കൊണ്ട് തന്നെയാണ്. ആ ശക്തി ഇപ്പോഴേ എന്റെ കൂടെ ഇല്ല, ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചു പോയി എന്ന് പറയുന്നു. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ. ഭഗവാൻ പറയുന്നു, വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട് അല്ലെ.
അപ്പൊ ഇവിടെ എന്ത് തന്നെ ഉണ്ടെങ്കിലും അതൊക്കെ വിഭൂതിമത്തായിട്ടുള്ള എന്താ പറയാ തേജസ് ഉള്ളതും സൗന്ദര്യമുള്ളതും ഒക്കെ ഏതൊരു വസ്തുവും ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. ഭഗവാൻ പറയുന്നു എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ഇത് മുഴുവനായിട്ട് അല്ലെ. അപ്പോ അതുകൊണ്ട് എല്ലാം എന്ത് തന്നെ നമുക്കുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ ഇവിടെ പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ആകയാൽ ഭഗവാൻ അനുഗ്രഹീതരാകാതെ ആർക്കും ഒരളവിലും സ്വതന്ത്രമായി ശക്തരാകാൻ കഴിയില്ല. അർജുനന്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം എന്താണല്ലേ? നമ്മൾ ഇപ്പോഴും ഞാൻ സംസാരിക്കുന്നു, ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ നിശബ്ദനാക്കാനും സാധിക്കും അല്ലെ. ഭഗവാന്റെ എന്തെങ്കിലും എന്റെ കൈ ഉയർത്തുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അല്ലെ. എനിക്ക് ഒന്നും തന്നെ കഴിയില്ല. അതുപോലെയാണ് നമ്മളെ എന്ത് തന്നെ ഉണ്ടെങ്കിലും അതൊക്കെ ഭഗവാന്റെ ശക്തി കൊണ്ടാണ്, ഭഗവാന്റെ കഴിവ് കൊണ്ടാണ് അല്ലെ, നമ്മുടെ കഴിവ് കൊണ്ടല്ല. നമ്മള് എന്താ പറയാ അർജുനനോട് പറയുന്ന നിമിത്ത മാത്രം ഭവസവിസാചി എന്ന് പറയുന്നത് അല്ലെ. നമ്മളൊരു നിമിത്തം മാത്രം, ഒരു എന്താ പറയാ ഉപകരണം മാത്രം അല്ലെ. പ്രഭുപാദർ അതാണ് പറഞ്ഞത്. പ്രഭുപാദരി അമേരിക്കയിലെത്തിയപ്പോൾ പ്രഭുപാദരി ആ ജലദൂത ഷിപ്പിൽ നിന്നും ഒരു ബംഗാളി കവിത എഴുതുകയുണ്ടായി, ഭഗവാനോട് പ്രാർത്ഥന എഴുതുകയുണ്ടായി. അതിൽ പ്രഭുപാദർ പറയുന്നു, എനിക്ക് യാതൊരു കഴിവുമില്ല, എനിക്ക് യാതൊരു ജ്ഞാനവുമില്ല, ഞാൻ അങ്ങയുടെ കയ്യിലെ വെറും ഒരു കളിപ്പാവയാണ്, അങ്ങക്ക് എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കാം, അങ്ങ് നൃത്തം ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങക്ക് അത് ചെയ്യാമെന്ന് പറയുന്നു. പ്രഭുപാദരെ പറയുന്നു, പ്രഭുപാദർ എന്താണ് ഭക്തി വേദാന്ത അല്ലെ, ഏറ്റവും വലിയ ഡിഗ്രിയാണ് ഭക്തി വേദാന്ത എന്നുള്ളത്. ആത്മീയ മേഖലയിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും വലിയ പരിജ്ഞാനമുള്ളതാണ് ഭക്തി വേദാന്ത എന്നുള്ള ആ ഡിഗ്രി. ഇപ്പോഴും വൃന്ദാവനത്തിലും മായാപൂരിലുള്ള ആ എന്താണ് VAH അവിടെ നിന്നൊക്കെ ഇപ്പോഴും ഭക്തി വേദാന്തയൊക്കെ കൊടുക്കുക. അങ്ങനെ വലിയ വലിയ മഹാരാജാക്കന്മാരൊക്കെ അത് ഭക്തി വേദാന്ത പഠിക്കും. അപ്പോ ആ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരാണ് പറയുന്നത്, എത്രയോ ഗ്രന്ഥങ്ങള് എന്താ പറയാ സംസ്കൃതത്തിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ഇംഗ്ലീഷിലും മറ്റുള്ള ഭാഷകളൊക്കെ തർജ്ജമ. ആ പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് യാതൊരു ജ്ഞാനവുമില്ല, യാതൊരു അറിവുമില്ല, യാതൊരു ഭക്തിയുമില്ല എന്ന് പറയും. നമ്മൾ കുട്ടിക്കാലം പഠിച്ചാലേ പ്രഭുപാദർ 5 വയസ്സ് മുതലേ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് തുടങ്ങുന്നത്. അച്ഛന്റെ കൂടെയൊക്കെ രഥയാത്ര നടത്തുകയുണ്ടായി, കുട്ടികളുടെ കൂടെ കീർത്തനം പാടുകയുണ്ടല്ലേ. അപ്പൊ അങ്ങനത്തെ പ്രഭുപാദർ പറയുന്നു, എനിക്ക് യാതൊരു ഭക്തിയും ഇല്ല എന്ന്, അങ്ങയുടെ കയ്യിൽ വെറും ഒരു പാവയാണ് എന്ന് പറയും. അപ്പോ അതാണ് ഭഗവാന്റെ ശക്തി. പ്രഭുപാദർ അതിന്റെ അവസാനമായിട്ട് പറയുന്നു, എനിക്ക് അങ്ങയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, അങ്ങയുടെ തിരുനാമത്തിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് എന്ന് പറയും. അപ്പോ അതൊന്നാണ് തീർച്ചയായിട്ടും വേണ്ടത്. എങ്കിൽ ഭഗവാനിലും ഭഗവാന്റെ തിരുനാമത്തിലും വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. പ്രഭുപാദർ കാണിച്ചു 40 രൂപ എടുത്തിട്ടാണ് ഇന്ത്യയിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. ഇപ്പൊ നമുക്കറിയാം എന്താണ് പറയാ, കോടിക്കണക്കിന് ഡിവോട്ടീസ് ഉണ്ട് അല്ലെ ലോകം മുഴുവനായിട്ട്, അനേകം ക്ഷേത്രങ്ങൾ ലോകം മുഴുവനായിട്ട് ഇംഗ്ലീഷ് കോളനി. പ്രഭുപാദര് ഒന്നുമില്ലാതെ പോയിട്ടുണ്ട്. ആ 40 രൂപ തന്നെ തിരിച്ചിട്ട് ഇന്ത്യയിൽ വന്നപ്പോൾ ഡൽഹിയിൽ നിന്ന് ടാക്സി ചാർജ് ആയിട്ട് കൊടുക്കില്ലായിരുന്നു. അപ്പൊ എന്താ കൊടുത്തിട്ടുള്ളത്? ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. പ്രഭുപാദരുടെ അടുത്ത് ഒരു ഇന്റർവ്യൂവിന് ഒരു പെണ്ണുങ്ങൾ വന്ന് ചോദിക്കണ്ടായി, സ്ത്രീ ചോദിക്കണ്ടായി, പ്രഭുപാദ നിങ്ങൾക്ക് എവിടുന്നാണ് ഇതൊക്കെ, നിങ്ങളെ വിഗ്രഹങ്ങളൊക്കെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് അലങ്കരിക്കുന്നു അല്ലെ, ഭഗവാന് എന്താ പറയാ നല്ല വിഭവങ്ങളൊക്കെ നിവേദിക്കുന്നു, ഇതിനൊക്കെ നിങ്ങൾക്ക് എവിടുന്നാണ്, ധാരാളം പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യുന്നു, ഇതൊക്കെ എവിടുന്നാണ് വരുമാനം? പ്രഭുപാദർ പറഞ്ഞു, ഇതൊക്കെ കൃഷ്ണൻ തന്നിട്ടുള്ളതാണ്, ഇതെന്റെ കൃഷ്ണന്റേതാണ് എന്ന് പറയുന്നു. പ്രഭുപാദർ ഒരു രൂപ പോലും സ്വന്തം ആവശ്യത്തിനായിട്ട് സ്വന്തം കുടുംബത്തിനായിട്ട് നൽകിയിട്ടുണ്ടായിട്ടില്ല. പ്രഭുപാദരുടെ മകൻ തന്നെ ഒരിക്കലും എന്താ പറയാ പൈസക്കൊക്കെ ആയിട്ട് പ്രഭുപാദരോട് ചോദിക്കുന്നത്. പ്രഭുപാദർ പറഞ്ഞു, ഇതൊക്കെ കൃഷ്ണന്റേതാണ്, നിങ്ങൾ എന്റെ സെക്രട്ടറിയോട് ചോദിക്കുന്നു. സെക്രട്ടറിയോട് ചോദിച്ചപ്പോഴും സെക്രട്ടറിക്ക് അറിയാം പ്രഭുപാദരുടെ മനസ്സെന്താണ്. സെക്രട്ടറി പ്രഭുപാദരെ എന്താണ് നോക്കി, പ്രഭുപാദർ ഒന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, ഇത് കൃഷ്ണന്റേതാണ്, ഇത് കൃഷ്ണന്റെ സേവനത്തിനുള്ളതാണ്, ഇത് വേറെ ഒന്നും. പ്രഭുപാദർ പറഞ്ഞു, നിനക്ക് പൈസ വേണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ ബുക്സ് ഉണ്ട്, അത് നീ വിറ്റിട്ട് അതിന്റെ വരുമാനം എടുത്തോളൂ നീ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ പ്രഭുപാദരെ എല്ലാം ഭഗവാന്റേതായിട്ട് കരുതിയിരുന്നു. അപ്പൊ എന്ത് തന്നെ ഉണ്ടെങ്കിലും അതൊക്കെ ഭഗവാന്റേതായിട്ട് കണക്കാക്കി. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ആ ശക്തി ഇല്ലെങ്കിൽ ഒന്നും തന്നെ, ഭഗവാന്റെ കാരുണ്യമില്ലെങ്കിൽ ഒന്നും സാധ്യമല്ല എന്ന് പറയും.
പിന്നീട് ആറാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യ ക്ഷണവിയോഗേന ലോകോ ഹൃപ്രിയദർശനഃ മുക്തേന രഹിതോ ഹേഷ ഹൃദഗാ പ്രോച്യതേ യദാ. യസ്യ ക്ഷണവിയോഗേന ലോകോ ഹ്യപ്രിയദർശനഃ ഉത്ഖേദേന രഹിതോ ഹേഷ ഹൃദഗാ പ്രോച്യതേ യദാ. യസ്യ ആരുടെ ക്ഷണ ഒരു നിമിഷത്തെ വിയോഗേന വിയോഗത്താൽ ലോകഹ മുഴുവൻ പ്രപഞ്ചങ്ങളും ഹി നിശ്ചയമായും അപ്രിയ ദർശനഃ സർവ്വതും പ്രതികൂലമായി കാണപ്പെടുന്നത് ഉക്തേന ജീവിതത്തിൽ രഹിതഃ ശൂന്യമാകപ്പെടുകയാൽ ഹി നിശ്ചയമായും ഏഷഹ ഈ ശരീരങ്ങളൊക്കെ മൃതഃ മൃതശരീരങ്ങൾ പ്രോച്യതേയത നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ. വിവർത്തനം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യേ. ആരുടെ ഒരു നിമിഷത്തെ പോലും വിയോഗം ഈ അഖില പ്രപഞ്ചത്തെയും ജീവനില്ലാത്ത ശരീരം എന്ന പോലെ അപ്രിയവും ശൂന്യമാക്കി മാറ്റുമോ, എനിക്ക് അദ്ദേഹം നിജമായും നഷ്ടമായിരിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യേ. യഥാർത്ഥത്തിൽ ഒരു ജീവാത്മാവിന് ഭഗവാനേക്കാൾ പ്രിയപ്പെട്ടവനായി ആരും തന്നെയില്ല. ഭഗവാൻ അസംഖ്യം അവിഭാജ്യ ഘടകങ്ങളായി സ്വഅംശങ്ങൾ എന്ന പോലെയും വിഭിന്ന അംശങ്ങളെ പോലെയും സ്വയം വിസ്തരിക്കുന്നു. പരമാത്മാവ് ഭഗവാന്റെ സ്വാംശ ഭാഗമാകുന്നു. അതേസമയം ജീവാത്മാക്കൾ വിഭിന്ന അംശഭാഗങ്ങളുമാകുന്നു. ഭൗതിക ശരീരത്തിന്റെ പ്രധാന ഘടകം ജീവാത്മാവാകയാൽ ആത്മാവില്ലാത്ത ശരീരം മൂല്യമില്ലാത്താകുന്നത് പോലെ പരമാത്മാവ ഇല്ലാത്ത പക്ഷം ജീവാത്മാവിന് അസ്തിത്വമില്ല. അതുപോലെ ബ്രഹ്മൻ അഥവാ പരമാത്മാവിന് ശ്രീകൃഷ്ണനില്ലാത്ത അസ്തിത്വമില്ല. ഈ വസ്തുതയെക്കുറിച്ച് സവിസ്തരമായി ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു അഥവാ പരസ്പരം ആശ്രയിച്ചു നിൽക്കുന്ന ഘടകങ്ങളാണ് അവയെല്ലാം. ആകയാൽ ഭഗവാൻ പരമോന്നതനും സർവത്തിന്റെയും ജീവന് ആധാരമായ അടിസ്ഥാന ശക്തിയുമാണെന്ന് അന്തിമ നിർണയം. ഇവിടെ ഭഗവാൻ ഇല്ലാത്ത ഭഗവാന്റെ വിയോഗത്തിലുള്ള എന്താ പറയാ, ഇവിടെ പറയുന്നു ആരുടെ ഒരു നിമിഷത്തെ വിയോഗം ഈ അഖില പ്രപഞ്ചത്തെയും ജീവനില്ലാത്ത ശരീരം എന്ന പോലെ അപ്രിയം ശൂന്യമാക്കി പറ്റുന്നു, എനിക്ക് അദ്ദേഹത്തെ നിജമായി നഷ്ടമായി. അർജുൻ പറയുന്നു അർജുനന്റെ എല്ലാമാണ് ഭഗവാൻ അല്ലെ. ഭാവാർത്ഥ പ്രഭാതത്തിൽ ഒരു ജീവാത്മാവിന് ഭഗവാനേക്കാളും പ്രിയപ്പെട്ടവനായി ആരും തന്നെയില്ല അല്ലെ. നമുക്ക് നമ്മുടെ അച്ഛനോടും അമ്മയോടും എല്ലാ മക്കളോടും ഒക്കെ സ്നേഹമായിരിക്കും അല്ലെ, ഭയങ്കര സ്നേഹമായിരിക്കും അല്ലെ. അല്ലെ ഭാര്യയോടായാലും ഭർത്താവോടായാലും അല്ലെ. അത് ഈ ജന്മത്തിലുള്ള എത്രയെത്രയോ ജന്മങ്ങളായിട്ട്, കോടിക്കണക്കിന് ജന്മങ്ങളായിട്ട് നമ്മുടെ മാതാവും പിതാവും സംരക്ഷകനും ഒക്കെ ഭഗവാനാണ് അല്ലെ. അപ്പോ ആ ഭഗവാനോട് നമുക്ക് എത്രമാത്രം സ്നേഹം വേണം അല്ലെ. ഭഗവാന് നമ്മളോട് എത്രമാത്രം സ്നേഹമുണ്ട് അല്ലെ. അതാണ് ഭഗവാൻ നമ്മുടെ എന്ത് തന്നെ ജീവിയായാലും അതിലൊക്കെ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്ന അല്ലെ. നമ്മൾ പട്ടിയോ പൂച്ചയോ അല്ല വേറെന്തെങ്കിലും ആയിക്കഴിഞ്ഞാലും ഒക്കെ അതിലൊക്കെ പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടായിരുന്നല്ലേ. നമുക്കിപ്പോ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം കിട്ടിയല്ലേ, അതിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അപ്പോ ഇവിടെ പറയുന്നു അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇല്ലാത്ത ആ ഒരു നിമിഷം ആത്മാവില്ലാത്ത ഒരു ശരീരം പോലെ മൂല്യമില്ലാത്തതാകുന്നു എന്ന് പറയുന്നു. ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ അതിനെന്ത് വിലയുള്ളതല്ലേ. എത്ര സ്നേഹമുള്ള ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറെ കാലം അവിടെ തന്നെ വെച്ചിരിക്കുവോ? ഇല്ല അല്ലെ. ഒരു വേര് വന്നാലും ഒരു ദിവസം വെക്കും അല്ലെ. അപ്പോൾ തന്നെ ഈ ശരീരമൊക്കെ എന്താ പറയാ മണക്കാനും മറ്റുള്ള ദ്രവിക്കാനൊക്കെ തുടങ്ങും അല്ലെ. വേഗത്തിൽ തന്നെ കൊണ്ടുപോയിട്ട് സംസ്കരിക്കുകയല്ലേ. എത്ര സ്നേഹമുള്ള അയാൾ. ഇതിൻ്റെ അകത്ത് ആ ചൈതന്യം ഉള്ളിടത്തോളം കാലമേ ഇതിന് മൂല്യമുള്ളൂ അല്ലെ. അതിൽ നിന്ന് ചൈതന്യം ആത്മാവ് പോയി കഴിഞ്ഞാൽ ഇതിന് യാതൊരു മൂല്യവുമില്ല അല്ലെ. അതുപോലെ തന്നെ ഭഗവാൻ ഇല്ലാത്ത ഈ ലോകം അത് എന്താ ശൂന്യമായിട്ട് തോന്നി അല്ലെ. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു ആ ശിഷ്യാഷ്ടത്തിൽ വരികളിലുണ്ട്. യുഗായുധം നിമീഷേണ ചക്ഷുഷാ പ്രാവൃഷായുധം ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദ വിരഹേണ മേ.
അപ്പോ ഭഗവാൻ ഇല്ലാത്ത ഈ ലോകം ശൂന്യമായിട്ട് തോന്നുന്നു അല്ലെ. അതുപോലെ തന്നെ അർജുനൻ ഇവിടെ പറയുന്നത് അല്ലെ, ബാക്കിയെല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം, ഭഗവാന്റെ എന്താ അസോസിയേഷൻ ഇല്ലെങ്കിൽ അല്ലെ, ഭഗവാൻ ഇത്രയും കാലം അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അല്ലെ. അപ്പം ഭഗവാൻ ആ ലീലകള് അവസാനിപ്പിച്ച് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോയിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ശൂന്യമായിട്ട് അനുഭവപ്പെട്ടു. നമുക്ക് അവസാനത്തെ 7ാമത്തെ ശ്ലോകം കൂടി നോക്കാം അവസാനമായിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സംശ്രയാ ധ്രുവദ ഗേഹമുപാഗദാനാം രാജ്ഞാം സ്വയംവരമുഖേ സ്മര ദുർമദാനാം തേജോഹൃതം ഗലുമയാഭിഗതശമസ്യ സഞ്ജീകൃതേന ധനുഷാദിഗതാ ച കൃഷ്ണ യം സംശ്രയാ ധ്രുവദ ഗേഹമുപാഗദാനാം രാജ്ഞാം സ്വയംവരമുഖേ സ്മര ദുർമദാനാം തേജോഹൃതം ഗലുമയാഭിഗതശമസ്യ സഞ്ജീകൃതേന ധനുഷാദിഗതാ ച കൃഷ്ണ. ആരുടെ കൃപയാലാണോ, സംശ്രയ ശക്തിയാൽ, ദ്രുപദ ഗേഹം ദ്രുപദ രാജാവിന്റെ രാജ്യത്ത് ഉപാഗദാനം സമ്മേളിച്ചിരുന്നവരെല്ലാം രാജകുമാരന്മാരുടെ സ്വയംവരമുഖേ സ്വയംവര ആഘോഷവേളയിൽ അഥവാ സ്വയംവര പന്തലിൽ സ്മര ദുർമദാനം ചിന്തയിൽ വിഷയാസക്തരായ, തേജ ശക്തി, ഹൃദം പരാജയപ്പെടുത്തി, ഗലു അതെന്ന പോലെ, മായ എന്നിലൂടെ, അഭിഹത ഭേദിച്ചു, ച മത്സ്യ മത്സ്യം ലക്ഷ്യമായ, സഞ്ജീകൃതേന വില്ലുകുലുക്കി, ധനുഷ ആ ധനുഷാൽ, അധികത നേടി, ച കൃഷ്ണ ദ്രൗപദി. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ദ്രുപദ രാജാവിന്റെ പുത്രിയായ ദ്രൗപദിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കാനെത്തിയ വിഷയലംബടന്മാരായ രാജകുമാരന്മാരെ പരാജയപ്പെടുത്താൻ എനിക്ക് സാധ്യമായത് ഭഗവാന്റെ കൃപാശക്തിയാൽ മാത്രമാകുന്നു. ധനുസിന്റെയും ബാണത്തിന്റെയും സഹായത്താൽ എനിക്ക് ലക്ഷ്യമായ മത്സ്യത്തെ ഭേദിക്കാനും അപ്രകാരം ദ്രൗപദിയുടെ കരം ഗ്രഹിക്കാനും കഴിഞ്ഞു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. ദ്രുപദ രാജാവിന്റെ അതിസുന്ദരിയായ പുത്രി ദ്രൗപദി യൗവനയുക്തയായപ്പോൾ സകല രാജാക്കന്മാരും അവരുടെ കരം ഗ്രഹിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ മഹാരാജാവ് ദ്രുപദൻ തന്റെ പുത്രിയെ അർജുനന് മാത്രമേ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന് ദൃഢനിശ്ചയം ചെയ്തിരുന്നു. അതിനായി അദ്ദേഹം ദ്രൗപദിയുടെ സ്വയംവരം നിശ്ചയിക്കുകയും അതിലൊരു കൗശലം പ്രയോഗിക്കുകയും ചെയ്തു. കൊട്ടാരത്തിന്റെ ഉത്തരത്തിൽ സദാ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചക്രത്തിന്റെ സംരക്ഷണ വലയത്തിന് മുകളിലായി ഒരു മത്സ്യത്തെ ഘടിപ്പിക്കുകയും അതിന് താഴെ നിലത്ത് ചക്രത്തിന്റെയും മത്സ്യത്തിന്റെയും പ്രതിബിംബം കാണത്തക്ക വിധത്തിൽ സദാ ഓളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജലസംവിധാനം ഒരുക്കുകയും ഈ പ്രതിബിംബത്തിൽ മാത്രം നോക്കി മത്സ്യത്തിന്റെ കണ്ണുകൾ അമ്പെയ്ത് ഭേദിക്കുന്ന രാജവംശത്തിലെ ഏതൊരുവനും സ്വപുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അർജുനനോ അല്ലെങ്കിൽ കർണനോ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ലക്ഷ്യം ഭേദിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന് മഹാരാജാവ് ദ്രുപദന് തീർച്ചയുണ്ടായിരുന്നു. എങ്കിലും സ്വപുത്രിയെ അർജുനനെ ഏൽപ്പിക്കാൻ ദ്രുപദൻ ആഗ്രഹിച്ചു. രാജകുമാരന്മാരുടെ സദസ്സിൽ ദ്രൗപദിയുടെ ഭ്രാതാവായ ദൃഷ്ടദ്യുമ്നൻ ഓരോരുത്തരെയും ദ്രൗപദിക്ക് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ കർണനും സ്വയംവരത്തിൽ പങ്കെടുക്കാനായി അവിടെ സന്നിധനായിരുന്നു. എന്നാൽ അർജുനന് പ്രതിയോഗിയായി വരുമെന്നതിനാൽ ദ്രൗപദി തഞ്ചത്തിൽ കർണനെ ഒഴിവാക്കുകയും ക്ഷത്രിയനേക്കാളും കുറഞ്ഞ യോഗ്യതയുള്ള ഒരുവനെ ഭർത്താവായി സ്വീകരിക്കുവാൻ തനിക്ക് സമ്മതമല്ലെന്ന് സ്വഭ്രാതാവായ ദൃഷ്ടദ്യുമ്നനിലൂടെ വെളിവാക്കുകയും ചെയ്തു. വൈശ്യരും ശൂദ്രരും ക്ഷത്രിയരെക്കാൾ പ്രാധാന്യം കുറഞ്ഞവരാകുന്നു. കർണൻ ഒരു ആശാരിയുടെ പുത്രനായിട്ട് ശൂദ്രനായി അറിയപ്പെട്ടിരുന്നു. ആകയാൽ ദ്രൗപദി ഈ വാദത്തിന്റെ പിൻബലത്തോടെ കർണനെ ഒഴിവാക്കി ഒരു ദരിദ്ര ബ്രാഹ്മണ വേഷധാരിയായി എത്തിയ അർജുനൻ അത്യന്തം പ്രയാസകരമായ ഈ ലക്ഷ്യം ഭേദിച്ചത് ദർശിച്ച് അവിടെ സന്നിഹിതരായിരുന്നവരെല്ലാം ആശ്ചര്യപ്പെടുകയുണ്ടായി. എങ്കിലും അവരെല്ലാവരും തന്നെ, പ്രത്യേകിച്ചും കർണൻ, അർജുനനുമായി വാശിയേറിയ യുദ്ധത്തിൽ ഏർപ്പെട്ടു. എന്നാൽ പതിവ് പോലെ ഭഗവത് കൃപയാൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അർജുനന് രാജകീയമായ ആ യുദ്ധത്തിൽ അവരെല്ലാം പരാജിതരാക്കുവാനും കൃഷ്ണയുടെ വിലപ്പെട്ട കരം ഗ്രഹിക്കുവാനും കഴിഞ്ഞു. ആരുടെ കൃപയാലാണോ താൻ അത്രയ്ക്കും ശക്തിമാനായി തീരുന്നത്, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ അസാന്നിധ്യത്തിൽ പരിദേവനത്തോടെ ആ സംഭവങ്ങളെ കുറിച്ചെല്ലാം അർജുനൻ സ്മരിച്ചു.
അർജുനൻ ഓരോ പഴയ കാര്യങ്ങളും ഓർക്കുകയാണ് അല്ലെ. ഭഗവാൻ എത്രമാത്രം കാരുണ്യം കാണിച്ചു, ഭഗവാന്റെ ആ ശക്തി ഒന്നുകൊണ്ട് മാത്രം എല്ലാം നേടാനായിട്ട് സാധിച്ചു എന്നല്ലേ. അതിലൂടെ വിശദമായിട്ട് പറയുന്നു ദ്രൗപദി എങ്ങനെയാണ് ആ സ്വയംവരം ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് അല്ലെ. ഒരു മത്സ്യത്തിന്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ ജലത്തില് അതിന്റെ പ്രതിബിംബം നോക്കിയിട്ട് മുകളിൽ അസ്ത്രം എഴുതിയിട്ടൊക്കെയാണ് ആ ദ്രൗപദിയെ സ്വന്തമാക്കിയിട്ടുള്ളത് എന്ന് പറയുന്നു അല്ലെ. ഇവിടെ പറയുന്നു കൊട്ടാരത്തിന്റെ ഉത്തരത്തിൽ സദാ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചക്രത്തിന്റെ സംരക്ഷണ വലയത്തിന് മുകളിലായി ഒരു മത്സ്യത്തെ ഘടിപ്പിക്കും. അതിന് താഴത്ത് നിലത്ത് ചക്രത്തിന്റെയും മത്സ്യത്തിന്റെയും പ്രതിബിംബം കാണത്തക്ക വിധം സദാ ഓളങ്ങളും ഉണ്ടായിരിക്കുന്ന ജലസംവിധാനം ഒരുക്കുകയും ഈ പ്രതിബിംബത്തിൽ മാത്രം നോക്കി മത്സ്യത്തിന്റെ കണ്ണുകൾ അമ്പെയ്ത് വേദിക്കുന്ന രാജവംശത്തിലെ ഏതൊരുവനും സ്വപുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു അല്ലെ. അപ്പൊ ഇത് ചെയ്യാനായിട്ട് രണ്ടുപേർക്കേ കഴിയുള്ളൂ, അർജുനനും കർണനും എന്ന് പറഞ്ഞല്ലേ. അല്ല, അർജുനൻ ക്ഷത്രിയനാണ് അല്ലെ. കർണനും ക്ഷത്രിയനായിട്ട് തന്നെ ആണെങ്കിലും എന്താ സംഭവിച്ചിട്ടുള്ളത്, എന്താ പറയാ, വേറൊരു ആളുടെ ഇതിലാണ്, ശൂദ്രന്റെ കുലത്തിലാണ് വളർന്നു വന്നത് അല്ലെ. അതുകൊണ്ട് ശൂദ്രനായിട്ട് കണക്കാക്കുകയുണ്ടായി. അതുകൊണ്ട് കർണനെ ഒഴിവാക്കുകയുണ്ടായി ദ്രൗപദി എന്ന് പറയും. അപ്പോ ഇങ്ങനെ ഇത്രയും ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തി അല്ലെ, വെള്ളത്തിൽ നോക്കിയിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഓളത്തിൽ നോക്കിയിട്ട് മത്സ്യത്തിന്റെ കണ്ണിൽ അമ്പെയ്ത് കൊള്ളിക്കാനൊക്കെ തന്റെ ശക്തി കൊണ്ടല്ല കഴിഞ്ഞിട്ടുള്ളത്, ഭഗവാന്റെ ആ ശക്തി കൊണ്ടാണ്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് അർജുനൻ ഇവിടെ ഓർക്കുന്നു അല്ലെ. അപ്പോ നേരത്തെ ശ്ലോകത്തിൽ പ്രഭുപാദർ വിവർത്തനത്തിൽ പറഞ്ഞ പോലെ നമുക്ക് എന്തെല്ലാം കഴിവുകളുണ്ടോ, എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ, അതൊക്കെ നമ്മുടേത് എന്റെ കഴിവ് കൊണ്ടാണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കാതെ അല്ലെ. എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്, ഭഗവാന്റെ ശക്തി കൊണ്ടാണ് നമുക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഗുരുവിന്റെ ശക്തി കൊണ്ടാണ്, പ്രഭുപാദരുടെ ശക്തി കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. പ്രഭുപാദക്ക് ജയകന്ദ്രായ ശ്രീമദ് ഭാഗവതം ജയ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ നാളെ മുതൽ പുതിയൊരു വർഷം ആരംഭിക്കുന്നതാണ് അല്ലെ. ഇപ്പൊ നമുക്ക് പുതുതായിട്ട് എന്തെങ്കിലും തുടങ്ങണ്ടേ. അപ്പോ ഗൗരപൂർണിമ ഒക്കെ മാർച്ചിൽ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ വക എല്ലാ ഭാഷകളിലും ചൈതന്യ ചരിതാമൃതം അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പൊ മലയാളത്തിലും ഒക്കെ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് സമയം ഇപ്പോ എന്താ പറയാ, വൈകുന്നേരങ്ങളിൽ സമയമില്ല. നമുക്കിപ്പോ ഒരു സമയമായിട്ട് ഉള്ളത് ശ്രീമദ് ഭാഗവത ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നീടാണ്, അതിനുശേഷം കുറച്ച് അരമണിക്കൂറാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരു രാവിലെ ഒരു 8:30 മുതൽ 9 മണി വരെ, 9-9:15 അങ്ങനെ നോക്കിയിട്ട് എടുക്കാം. അപ്പോ നാളത്തെ ക്ലാസ്സിൽ ഞാൻ അതിന്റെ കാര്യം കുറച്ച് പറയാം, ഡീറ്റെയിൽ ആയിട്ട് ഭാഗവതം ക്ലാസ്സിൽ ഞാൻ പറയാം അതിനെപ്പറ്റി. വേറെ വൈകുന്നേരങ്ങളിൽ സമയമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ രാവിലെ തന്നെ വെക്കാനായിട്ട് തീരുമാനിച്ചിട്ടത്. അപ്പോൾ അത് റെക്കോർഡിങ് ഉണ്ടാവും. അപ്പോൾ മറ്റുള്ളവർക്ക് അഥവാ ജോലിക്ക് പോകുന്നവർക്ക് സാധിക്കൂല അല്ലെ. അപ്പോൾ നിങ്ങൾക്ക് ഒഴിവുള്ളവരെ പിന്നെ റെക്കോർഡിങ് കണ്ടാൽ മതി. ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. വംശകൽപതരുവശ കൃപാസിന്ധുദേവശ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ വൈഷ്ണവ. ഹരേ കൃഷ്ണ.